ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആറാം ക്ലാസ് ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ബുക്കുകളും ഈ വർഷം മുതൽ മാറിയിട്ടുണ്ട്. ഏഴാം ക്ലാസ്സും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോ ആ മാറിയ ബുക്കിൻ്റേതാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ പുതിയ ബുക്കാണ്. എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ അറിയിക്കുക, കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞങ്ങൾക്കിത് ഒരുപാട് വായിച്ച് പഠിക്കാനൊന്നുള്ള സമയമില്ല. അപ്പോൾ വീഡിയോ കുട്ടികളെല്ലാവരും ചോദിക്കുന്നുണ്ട്, അത് കാരണമാണ് പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ക്ലാസ്സും കൂടി ഒരുമിച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും വായിക്കുന്നതിലൊക്കെ പറയുന്നതിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഉപയോഗപ്പെടുത്തുക, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക, അവരും ഉപയോഗപ്പെടുത്തട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ താരിഖുൽ ഇസ്ലാമാണ് ഒന്നാമതായിട്ട് ഇടുന്ന വീഡിയോ. താരിഖുൽ ഇസ്ലാമിൽ വഹ്ദത്തുൽ ഊല ഒന്നാമത്തെ യൂണിറ്റ് എന്താണ്? ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫത്തൻ. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫത്തൻ. അള്ളാഹു തആല മലക്കുകളോട് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നു. മനുഷ്യപിതാവ് ആദം അലൈഹിസ്സലാമായിരുന്നു ആ പ്രതിനിധി. ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് ശേഖരിച്ചു, അതുകൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി. അനന്തരം അതിൽ ആത്മാവിനെ നിക്ഷേപിച്ചു, അതോടെ അതൊരു അത്ഭുത സൃഷ്ടിയായി തീർന്നു. ചിന്താശേഷിയുള്ള മനുഷ്യൻ. അള്ളാഹു തആല ആദം നബി അലൈഹി ഇസ്ലാമിന് എല്ലാ വസ്തുക്കളെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുത്തു. അവയുടെ പേരുകൾ പറയാൻ മലക്കുകളോട് കൽപ്പിച്ചു. ഞങ്ങൾക്കറിയില്ല, മലക്കുകൾ പറഞ്ഞു. അള്ളാഹു തആലയുടെ കൽപ്പന പ്രകാരം ആദം അലൈഹിസ്സലാം ആ പേരുകൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ബഹുമാനാർത്ഥം ഗുരുനാഥനായ ആദം അലൈഹിസ്സലാമിനെ കിബിലയാക്കി സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു തആല കൽപ്പിച്ചു. എല്ലാവരും സുജൂദ് ചെയ്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇബിലീസ് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചു. ഞാൻ അവനേക്കാൾ ഉത്തമനാണ്. നീ എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്. അവനെ പടച്ചത് കളിമണ്ണ് കൊണ്ടും. ഇതായിരുന്നു അവൻ്റെ ന്യായം. അസൂയയും അഹങ്കാരവും ഇബിലീസിനെ ധിക്കാരിയാക്കി. അള്ളാഹു തആല അവനെ ശപിച്ചു, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അവൻ മനുഷ്യവർഗത്തിന്റെ നിത്യശത്രുവായി തീർന്നു. അള്ളാഹു തആല പറഞ്ഞു, നിന്നെയും നിന്റെ അനുയായികളെ കൊണ്ടും ഞാൻ നരകം നിറയ്ക്കുക തന്നെ ചെയ്യും. ഉറക്കത്തിലായിരിക്കെ ആദം അലൈഹിസ്സലാമിന്റെ ഇടതു വാരിയല്ലിൽ നിന്നും അള്ളാഹു തആല ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹു. അള്ളാഹു തആല ഹവ്വാ ബീബിയെ ആദം അലൈഹിസ്സലാമിന് വിവാഹം ചെയ്തു കൊടുത്തു. അവരെ സ്വർഗത്തിൽ പാർപ്പിച്ചു. സ്വർഗത്തിൽ സസുഖം ജീവിക്കാനും ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാനും അനുവാദം നൽകി. ഒരു വൃക്ഷത്തോട് അടുക്കരുതെന്ന് നിർദ്ദേശിച്ചു. ആദം അലൈഹിസ്സലാം, ഹവ്വാ റളിയല്ലാഹു അൻഹയും അള്ളാഹു തആല നൽകിയ മുന്നറിയിപ്പ് മറന്നുപോയി. വിലക്കപ്പെട്ട കനി തിന്നതോടെ അവരുടെ നഗ്നത വെളിപ്പെട്ടു. സ്വർഗത്തിലെ ഇലകൾ പറിച്ചു അവർ നഗ്നത മറയ്ക്കാൻ തുടങ്ങി. സംഭവിച്ച അബദ്ധത്തിൽ അവർ ഖേദിച്ചു, അള്ളാഹു തആലയോട് മാപ്പപേക്ഷിച്ചു. അള്ളാഹു തആല അവരെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചു. സൽക്കർമ്മങ്ങൾ ചെയ്ത് വീണ്ടും സ്വർഗത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ അവസരവും നൽകി. അപ്പം എന്താണ് പാഠഭാഗത്ത് പറയുന്നത്? ആദന്റെ ഇസ്ലാമിനെ സൃഷ്ടിച്ചതും ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചതും അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പാഠഭാഗം നന്നായി മനസ്സിലാക്കുക. നമുക്ക് തദ്രിബാത്ത് നോക്കാം. തദ്രിബാത്തിൽ ആദ്യം നസിൽ യോജിച്ചത് ചേർക്കാനാണ്. മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു. ആരെ? ആദം അലൈഹിസ്സലാമിന്. അപ്പം അതിൻ്റെ ഡി നമുക്കവിടെ എഴുതാം. ഭൂമിയിൽ തൻ്റെ ഖലീഫയെ നിശ്ചയിച്ചു. ഭൂമിയിൽ തൻ്റെ ഖലീഫയെ നിശ്ചയിച്ചു. ആരാണ്? അള്ളാഹു തആല. അള്ളാഹു തആല ഭൂമിയിൽ തൻ്റെ ഖലീഫയെ നിശ്ചയിച്ചു. എ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു. ആരെ? ഇബിലീസിന്. ബി. അപ്പം അതിൻ്റെ ബി എന്ന ഓപ്ഷൻ നമുക്ക് എഴുതാം. ആദം അലൈഹിസ്സലാമിനെ കിബിലയാക്കി സുജൂദ് ചെയ്തു. ആരെ?
മലക്കുകൾ മലക്കുകൾ. അപ്പം അതിന് സി നമുക്ക് അവിടെ എഴുതാം. അടുത്തത് എന്താണ്? നുജീബു ബി കലിമത്തിൻ വാഹിദ് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. മനുഷ്യ പിതാവ് ആര്? ആരാണ്? ആദം അലൈഹിസ്സലാം. നമുക്ക് അവിടെ എഴുതാം ആദം അലൈഹിസ്സലാം എന്ന്. അടുത്തത് അള്ളാഹു താല ശപിച്ചു ആര്? ആരെയാണ്? ഇബിലീസിനെ. ഇബിലീസിനെ അള്ളാഹു താല ശപിച്ചു. അപ്പം നമുക്ക് അവിടെ ഇബിലീസ് എന്ന് എഴുതാം. അടുത്തത് ആദം അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ പേര്, ആദം അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? ഹവ്വ റളിയല്ലാഹു അൻഹു. ഹവ്വ ബീവി റളിയല്ലാഹു അൻഹു. അപ്പം പാഠഭാഗത്ത് പോയിട്ട് തെറ്റില്ലാതെ എല്ലാവരും നോക്കി എഴുതാം. ഹവ്വ ബീവി റളിയല്ലാഹു അൻഹു. അടുത്തത് മനുഷ്യവർഗത്തിൻ്റെ നിത്യശത്രുവാണ് ആര്? ആരാണ്? ഇബിലീസ്. മനുഷ്യവർഗത്തിൻ്റെ നിത്യശത്രുവാണ് ഇബിലീസ്. അടുത്ത നുജീബ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. അള്ളാഹു താല ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് എങ്ങനെ? അള്ളാഹു താല ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് എങ്ങനെയെന്ന്. അപ്പം അതിൻ്റെ ഉത്തരം ഇവിടുന്ന് എഴുതാം. ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് ശേഖരിച്ചു, അതുകൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി, അതിൽ അനന്തരം അതിൽ ആത്മാവിനെ നിക്ഷേപിച്ചു. ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് ശേഖരിച്ചു, അതുകൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി, അനന്തരം അതിൽ ആത്മാവിനെ നിക്ഷേപിച്ചു. ഇങ്ങനെയാണ് അള്ളാഹു താല ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത്. അപ്പം അത് എഴുതട്ടോ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്ത രണ്ടാമത്തെ, സുജൂദ് ചെയ്യാതിരിക്കാൻ ഇബിലീസ് പറഞ്ഞ ന്യായം എന്ത്? എന്ത് ന്യായമാണ് ഇബിലീസ് പറഞ്ഞത്? ഇവിടുന്ന് താഴെ നിന്നിട്ടോ, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്, നീ എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്, അവനെ പഠിച്ചത് കളിമണ്ണ് കൊണ്ടും. ഇതായിരുന്നു അവൻ്റെ ന്യായം. തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യില്ല എന്നായിരുന്നു ഇബിലീസിൻ്റെ ന്യായം. അടുത്തത്, ഇബിലീസിനെ ധിക്കാരിയാക്കിയ സംഭവം എന്ത്? എന്തായിരുന്നു? അസൂയയും അഹങ്കാരവും. മൂന്നാമത്തെ ആൻസർ ചോദ്യത്തിൻ്റെ ആൻസറാണ്. അസൂയയും അഹങ്കാരവും ഇബിലീസിനെ ധിക്കാരിയാക്കി. അസൂയയും അഹങ്കാരവും ഇബിലീസിനെ ധിക്കാരിയാക്കി. അടുത്തത്, ധിക്കാരിയായ ഇബിലീസിനോട് അല്ലാഹു താല പറഞ്ഞത് എന്ത്? എന്താണ് പറഞ്ഞത്? നിന്നെയും നിന്റെ അനുയായികളെ കൊണ്ടും ഞാൻ നരകം നിറയ്ക്കുക തന്നെ ചെയ്യും. അപ്പത് ഹദീസും അർത്ഥവും ചേർത്തി പഠിക്കണം കേട്ടോ. എഴുതിയെടുക്കുകയും വേണം, പഠിക്കുകയും വേണം. എന്നുവെച്ചാൽ അത് ഹദീസ് അർത്ഥം എഴുതാനൊക്കെ വരാം. അപ്പൊ അതിന്റെ കൂടെ തന്നെ അത് നന്നായി മനസ്സിലാക്കി പഠിക്കട്ടോ. അടുത്ത അഞ്ചാമത്തെ, അള്ളാഹു താല ഹവ്വ ബീവിയെ സൃഷ്ടിച്ചത് എങ്ങനെ? അള്ളാഹു താല ഹവ്വ ബീവി റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? ഉറക്കത്തിലായിരിക്കെ ആദം അലൈഹിസ്സലാമിന്റെ ഇടത് വാരിയിൽ നിന്ന് അള്ളാഹു താല ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അതാണ് ഹവ്വ ബീവി റളിയല്ലാഹു അൻഹു. അപ്പം ഉറക്കത്തിലായിരിക്കെ ആദം അലൈഹിസ്സലാമിന്റെ ഇടത് വാരിയിൽ നിന്ന് അള്ളാഹു താല ഹവ്വ ബീവിയെ സൃഷ്ടിച്ചു. അങ്ങനെ എഴുതാം. അടുത്തത്, അള്ളാഹു താല ആദം അലൈഹിസ്സലാമിനും ഹവ്വ ബീവി റളിയല്ലാഹു അൻഹയ്ക്കും മുന്നറിയിപ്പ് നൽകി. എന്ത്? എന്താണ് മുന്നറിയിപ്പ് നൽകിയത്? സ്വർഗത്തിൽ സസുഖം ജീവിക്കാനും ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാനും അനുവാദം നൽകി. ഒരു വൃക്ഷത്തോട് അടുക്കരുതെന്നും നിർദ്ദേശിച്ചു. അതാണ് മുന്നറിയിപ്പ് നൽകിയത്, ഒരു വൃക്ഷത്തോട് അടുക്കരുതെന്നും നിർദ്ദേശിച്ചു. അടുത്തത്, സ്വർഗത്തിൽ ആദം അലൈഹിസ്സലാമിൻ്റെയും ഹവ്വ ബീവി റളിയല്ലാഹു അൻഹയുടെയും നഗ്നത വെളിപ്പെട്ടു. എപ്പോൾ? എപ്പോഴാണ് വെളിപ്പെട്ടത്? ആദം അലൈഹിസ്സലാം ഹവ്വ ബീവി റളിയല്ലാഹു അൻഹയും അള്ളാഹു നൽകിയ മുന്നറിയിപ്പ് മറന്നുപോയി. വിലക്കപ്പെട്ട കണി തിന്നതോടെ അവരുടെ നഗ്നത വെളിപ്പെട്ടു. അള്ളാഹു നൽകിയ മുന്നറിയിപ്പ് മറന്നുപോയ ആദം അലൈഹിസ്സലാമും ഹവ്വ റളിയല്ലാഹു അൻഹയും വിലക്കപ്പെട്ട വൃക്ഷത്തോട് അടുക്കുകയും അതിൽ നിന്നൊരു കണി ഭക്ഷിക്കുകയും ചെയ്തതോടെ അവരുടെ നഗ്നത വെളിപ്പെട്ടു. അപ്പം ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. അപ്പം ഇത്രയാണ് ചോദ്യോത്തരങ്ങളുള്ളത്. പിന്നെ തഹ്സീസാണ്, പ്രവർത്തനങ്ങളാണ്. ശ്രീലങ്കയിലുള്ള ആദംമലയുടെ ചിത്രം ശേഖരിക്കാനാണ്. പിന്നെ മനുഷ്യോൽപത്തി എന്ന വിഷയത്തിൽ ഒരു ലേഖനം, അതായത് മനുഷ്യരുടെ ഉത്ഭവം, അതായത് ഈ പാഠഭാഗം തന്നെ മനസ്സിലാക്കിയിട്ട് ഒരു ലേഖനം തയ്യാറാക്കാനാണ്. അപ്പോൾ ഈ പാഠഭാഗത്തിൽ മനുഷ്യൻ്റെ ഉൽപ്പത്തി, അതായത് ആദം ഇസ്ലാമിൻ്റെ സൃഷ്ടിച്ച രൂപമൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെ പറ്റിയിട്ടൊരു ലേഖനം തയ്യാറാക്കാനാണ്. അപ്പോൾ ഒന്നാമത്തെ പാഠമായ ഇന്നി ജായിലും ഫിൽ അൽ ഖലീഫ,
ഭൂമിയിൽ ഞാൻ ഒരു ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നു എന്ന ഈ പാഠഭാഗം തദ്രിബാത്തും ഇത്രയാളുള്ളത്. അടുത്ത പാഠവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.